ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് മിക്കാഡോ, ജംബോ മിക്കാഡോ റിയൽ ഫണ്ണ്. ഇത് ഏജ് വരുന്നത് 5+ ആണ്. അപ്പോൾ ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പണ്ട് നമ്മൾ ഈർക്കിലി കളിക്കാറില്ലേ? കുറേ ഈർക്കിലികൾ കട്ട് ചെയ്തെടുത്തിട്ട് ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിങ്ങനെ പൊക്കിയിട്ട് ചെറിയൊരു രീതിയിൽ പൊക്കിയിട്ടിടും. എന്നിട്ട് നമ്മൾ ഓരോ സ്റ്റിക്കും അനങ്ങാതെ എടുക്കണം. അതാണ് ആ ഗെയിം. അപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോൾ കുട്ടിയൊക്കെയായിട്ട് കളർഫുള്ളായിട്ടൊക്കെ വന്നിട്ടുള്ളൊരു സാധനമാണ് ഈ മിക്കാഡോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലാക്ക്, ബ്ലൂ, റെഡ്, ഗ്രീൻ, യെല്ലോ ഇങ്ങനെയുള്ള കളറുകളാണ് ഇതിലുള്ളത്. ഇത് ഓരോ കളറിനും പോയിൻറ്റുകളുണ്ട് കേട്ടോ. ബ്ലാക്ക് സ്റ്റിക്ക് ഒരെണ്ണേ ഉള്ളൂ, പക്ഷേ അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് 80 പോയിൻറ്റ് കിട്ടും. പിന്നെ ബ്ലൂവും റെഡും പോയിൻറ്റുകൾ വരുന്നത് 40 ആണ്. പിന്നെ സ്റ്റിക്ക് വരുന്നത് 8 വെച്ചിട്ടാണ് സ്റ്റിക്സ് വരുന്നത്. അതുപോലെ റെഡും യെല്ലോയും ബ്ലൂവും റെഡുമാണ് 40 പോയിൻറ്റും 8 എണ്ണം വെച്ചിട്ടുള്ളത്. പിന്നെ യെല്ലോയും ഗ്രീനും പോയിൻ്റ് വരുന്നത് 20ഉം സ്റ്റിക്കുകൾ വരുന്നത് 12 എണ്ണം വെച്ചിട്ടാണ്. അങ്ങനെ 41 സ്റ്റിക്കുകൾ നമുക്ക് അതിനകത്തുണ്ടാകും. പിന്നെ ഹൗ ടു പ്ലേ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് എങ്ങനെ പ്ലേ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഈർക്കിലി കളിച്ചിട്ടുള്ളവർക്കൊക്കെ ഏതാണ്ട് അറിയാമല്ലോ കളിക്കാനായിട്ട്. പിന്നെ ഇത് വാങ്ങിച്ചു കൊടുത്താൽ കുട്ടികൾക്കുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് കളേഴ്സ് പഠിക്കാൻ പറ്റും. പിന്നെ നല്ല കളർഫുൾ ആയതുകൊണ്ട് അവർ നല്ല ഇഷ്ടത്തോടു കൂടി കളിക്കും. പിന്നെ നല്ല ക്ഷമ വേണമല്ലോ ഇതെടുക്കാനായിട്ട്. നമ്മൾ നന്നായിട്ട് ക്ഷമിച്ച് വേണം ഓരോന്നും അനങ്ങാതെ നമുക്ക് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുകൊണ്ടും കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിലിങ്ങനെ ആദ്യം പ്ലാസ്റ്റിക് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എല്ലാ കളറും ഒന്ന് മാറ്റി വെച്ച് നോക്കുന്നുണ്ട്, എല്ലാ സ്റ്റിക്കും കറക്റ്റ് ഉണ്ടോ എന്നുള്ളത്. നോക്കാനൊന്നുമില്ല, എല്ലാം കറക്റ്റ് തന്നെയാണുള്ളത്. എങ്കിലും ഞാനിങ്ങനെ പറക്കി ആദ്യം ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ നമ്മളിത് കളിക്കുമ്പോൾ ഒരു 2-3 പേരുണ്ടെങ്കിലാണ് ഇത് കളിക്കാൻ നല്ലത്. കുറഞ്ഞത് 2 ആൾക്കാർ വേണം. അപ്പോൾ 2-3 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗെയിം നല്ല അടിപൊളി ഗെയിമാവും. അപ്പോൾ ഞാനിതെല്ലാം മാറ്റി വെച്ചു. ബ്ലാക്ക് കണ്ടോ, ഒരു സ്റ്റിക്കേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ പോയിൻറ്റുകളൊക്കെ വേണമെങ്കിൽ ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചാൽ എളുപ്പത്തിന് അങ്ങനെ എടുക്കാം. ഇല്ലെങ്കിൽ ഇതിൽ നോക്കി നമ്മൾ ലാസ്റ്റ് ഓരോരുത്തരും എടുത്ത് കഴിഞ്ഞിട്ട് പോയിൻറ്റുകൾ നോക്കി അപ്പോഴെപ്പോഴും കുറിച്ച് എടുത്താലും മതി. അപ്പം ഞാൻ ഒന്ന് കളിച്ച് നോക്കാൻ പോവുകയാണ്. ഇത് കളിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഷഫിൾ ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ഈ ബ്ലാക്ക് സ്റ്റിക്ക് ഉണ്ടല്ലോ, അതെങ്ങനെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടതുള്ളത്. കാരണം അതൊരു സ്റ്റിക്കല്ലേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ പൊക്കിയിട്ട്, ഒരുപാട് ഉയരത്തിൽ പൊക്കണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഓരോന്നും അനങ്ങാതെ ഇങ്ങനെ പതിയെ എടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനിത് ബെഡ്ഷീറ്റിൻ്റെ മുകളിലാണ് കേട്ടോ ഇട്ടത്. അപ്പം ഒന്നെടുക്കുമ്പം തന്നെ ബാക്കിയെല്ലാം അനങ്ങും. നമ്മൾ നല്ല തറയിലൊക്കെ ഇരുന്നിട്ട് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് കിട്ടും. ഇതിപ്പോൾ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് നീങ്ങുമ്പം തന്നെ സ്റ്റിക്കും കൂടെ നീങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെയ്ത് നോക്കാൻ പോവുകയാണ്. വീണ്ടും പരാജയപ്പെട്ടു കേട്ടോ. അതെല്ലാം കൂടെ എൻ്റെ ദേഹത്തോട്ട് വന്നങ്ങ് വീണു. പിന്നെ വീണ്ടും ഞാൻ ഒന്നുകൂടെ ചെയ്യാൻ നോക്കി. നമ്മളെന്തായാലും പിന്മാറുന്നില്ല കേട്ടോ. വീണ്ടും ഒന്നുകൂടി ഇട്ട് നോക്കുകയാണ്. ഇതെങ്ങനെ വീഴുന്നുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വീണിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ സ്റ്റിക്കുകൾ എടുക്കാം. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ വേറിട്ട് മാറിക്കിടക്കുന്ന സ്റ്റിക്കാണ് എടുക്കുന്നത്. ബ്ലൂ എടുക്കാം ആദ്യം. അതിനുശേഷം ഗ്രീനും കുഴപ്പമില്ല, ബ്ലൂ വലിയ പ്രശ്നമില്ലാതെ കിടക്കണം. അപ്പോൾ അതിൻ്റെ അറ്റത്തുനിന്ന് പതിയെ ഇങ്ങനെ പിടിച്ച് പൊക്കിയെടുത്തു. അപ്പോൾ അനങ്ങിയിട്ടില്ല. അടുത്തത് റെഡ് എടുത്തു. ഇനി ഗ്രീൻ കൂടി എടുക്കാം. അങ്ങനെ നമ്മൾ ഗ്രീന് കൂടി എടുത്തിട്ടുണ്ട്. അടുത്തത് ഈ യെല്ലോ എടുക്കാം കേട്ടോ. അത് ഒന്നിലും ടച്ച് ചെയ്ത് ഇരിപ്പില്ല, അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അടുത്തത് എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കാം. ഈസി ആയിട്ടുള്ള ഒന്നും തന്നെ കാണുന്നില്ല, എല്ലാം കുറച്ച് പാടുള്ളതാണ്. എന്തായാലും ഏതെങ്കിലും ഒന്ന് എടുത്ത് നോക്കാം. ഈ യെല്ലോ എടുത്ത് നോക്കാം, എന്താവുമോ എന്തോ. കുറച്ച് അനങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ബെഡ്ഷീറ്റിൽ വെച്ചിട്ടായതുകൊണ്ട് പെട്ടെന്ന് അനങ്ങും. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള ടോയ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കൂ.